നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീരാമചന്ദ്രായ പരമജഗദ്ഗുരുവേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരി ഓം ഹരി ഹരി ഓം. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. അഗസ്ത്യപ്രവേശവും ആദിത്യസ്തുതിയും. അങ്ങനെയുള്ള പോർ കണ്ടു നിൽക്കുന്നേരം എങ്ങനെയെന്നറിഞ്ഞീല അഗസ്ത്യൻ തഥാ രാഘവൻ തേരിലിറങ്ങി നിന്നിടിനാൻ ആകാശദേശാൽ പ്രഭാകര സന്നിധൻ വന്ദിച്ചു നിന്നു രഘുകുലനാഥനാനന്ദമിയെന്നരുൾ ചെയ്താൻ അഗസ്ത്യനും. അഭ്യുദയം നിനക്കാശ് വരുത്തുവാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നിതു ഞാനെടൂ. താപത്രയവും വിഷാദവും തീർന്നുപോവും, ആപത്തു മറ്റുള്ളവയും അകന്നുപോവും. ശത്രുനാശം വരും, രോഗവിനാശനം സിദ്ധിക്കും, ആയുസ് സൽകീർത്തി വർധനം നിത്യം. ആദിത്യഹൃദയമാം മന്ത്രമിത് ഉത്തമമെത്രയും ഭക്ത്യാ ജപിക്കടൂ. ദേവാസുരോരക ചാരണകിന്നരതാവസ ഗുഹേക യക്ഷരക്ഷോ ഭൂത കിം പുരുഷാപ്സരോ മാനുഷാദ്യന്മാരും സമ്പ്രതി സൂര്യനെ തന്നെ ഭജിപ്പതും. ദേവകളാകുന്നത് ആദിത്യനാകിയ ദേവനത്രേ, 14 ലോകങ്ങളും രക്ഷിപ്പതും നിജരശ്മികൾ കൊണ്ടവൻ ഭക്ഷിപ്പതും അവൻ കാലാന്തരേ. ബ്രഹ്മനും വിഷ്ണുവും ശ്രീ മഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതി വൃന്ദവും ശക്രനും വൈശ്വാനരനും കൃതാന്തനും രക്ഷോവരനും വരുണനും വായുവും യക്ഷാധിപനും ഈശാനനും ചന്ദ്രനും നക്ഷത്രജാലവും ധിക്കരി വൃന്ദവും വാരണഭക്തനും ആര്യനും മാരനും താരാഗണങ്ങളും നാനാഗ്രഹങ്ങളും അശ്വിനി പുത്രരും അഷ്ടവസുക്കളും വിശ്വദേവന്മാരും സിദ്ധരും സാധ്യരും നാനാപിതൃക്കളും ഭിന്നമനുക്കളും ദാനവന്മാരും ഉരകസമൂഹവും വാരമാസർത്തു സംവത്സര കൽപ്പാധികാരകനായതും സൂര്യനിവൻ തന്നെ. വേദാന്തവേദ്യനാം വേദാത്മകനിവൻ, വേദാർത്ഥ വിഗ്രഹൻ വേദജ്ഞ സേവിതൻ, പൂഷാവിഭാകരൻ മിത്രൻ പ്രഭാകരൻ, ദോഷാകരാത്മകൻ ദ്വഷ്ടാദിനകരൻ, ഭാസ്കരൻ നിത്യൻ അഹസ്കരൻ ഈശ്വരൻ, സാക്ഷി സവിതാ സമസ്ത ലോകേക്ഷണൻ, ഭാസ്വാൻ വിവസ്വാൻ നഭസ്വാൻ ഖഭസ്തിമാൻ, ശാശ്വതൻ ശംഭുശരണ്യൻ ശരണതൻ, ലോകശിശിരാരി ഘോരതിമിരാരി ശോകാപഹാരി ലോകാലോക വിഗ്രഹൻ, ഭാനുഹിരണ്യഗർഭൻ ഹിരണ്യേന്ദ്രിയൻ, ദാനപ്രിയൻ സഹസ്രാംശു സനാതനൻ, സപ്താശൻ അർജുനാശൻ സകലേശ്വരൻ, സുപ്തജനാവബോധപ്രദൻ മംഗലൻ, ആദിത്യനർക്കൻ അരുണനനന്തകൻ, ജ്യോതിർമയൻ തപനൻ സവിതാരവി, വിഷ്ണു വികർത്തനൻ മാർത്താണ്ഡൻ അംശുമാൻ, ഉഷ്ണകിരണൻ മിഹിരൻ വിരോചനൻ, പ്രദ്യോതനൻ പരൻ ഖദ്യോതനുദ്യോതൻ അദ്വയൻ വിദ്യാവിനോദൻ വിഭാവസു,
വിശ്വസൃഷ്ടിസ്ഥിതി സംഹാരകാരൻ, വിശ്വവന്ദ്യൻ മഹാവിശ്വരൂപൻ വിഭു, വിശ്വവിഭാവനൻ, വിശ്വൈകനായകൻ, വിശ്വാസഭക്തിയുക്താനാം ഗതിപ്രദൻ, ചണ്ഡകിരണൻ തരണിതിരമണി, പുണ്ടരീക പ്രബോധപ്രദൻ, അര്യമാ ദ്വാദശാത്മാ പരമാത്മാ പരാപരൻ, ആദിതേയൻ ജഗദാദിഭൂതൻ ശിവൻ, ഖേദവിനാശനൻ കേവലാത്മാ ബിന്ദു നാദാത്മകൻ, നാരദാദിനിഷേവിതൻ, ജ്ഞാനസ്വരൂപൻ, അജ്ഞാനവിനാശനൻ, ധ്യാനിച്ചു കൊള്ളുക നീ നിത്യനിദ്ദേവനേ. ആദിത്യഹൃദയം സന്തതം ഭക്ത്യാ നമസ്കരിച്ചിടുക. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാംക്രാകാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമോ, ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമ, സത്യപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ഇത്തം ആദിത്യഹൃദയം ജപിച്ച് നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. ചിത്തം തെളിഞ്ഞ് അഗസ്ത്യോക്തി കേട്ടത്രയും ഭക്തി വർദ്ധിച്ചു കാകുൽസ്ഥനം കൂപ്പിനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്ന് വീണാധരോപാന്തേ മരുവിനാൻ. രാവണവധം. രാഘവൻ മാതലിയോടരുൾ ചെയ്ത് താകുലമെന്നിയെ തേർ നടത്തിയിട നീ. മാതലി തേരതിവേഗേന കൂട്ടിനാൻ, ഏതുമേ ചഞ്ചലമില്ല ദശാസ്യനും. മൂടി പൊടി കൊണ്ട് ദിക്കുമുടനിട കൂടി ശരങ്ങളുമെന്തൊരു വിസ്മയം. രാത്രിഞ്ചരന്റെ കൊടിമരം ഖണ്ഡിച്ച് ധാത്രയിലിട്ട് ദശരഥപുത്രനും യാതുധാനാധിപൻ വാജികൾ തമ്മിയും മാതില് തന്നെയുമേറെ തേടിനാൻ. ശൂലം മുസലം ഗതാദികളും മേൽക്കുമേലെ പൊഴിച്ചത് രാക്ഷസരാജനും, സായകജാലം പൊഴിച്ചവയും മുറിച്ചായോധനത്തിനടുത്തത് രാമനും. ഏറ്റമണഞ്ഞു മകന്നും വലം വെച്ചുമേറ്റുമിടം വെച്ചുമുട്ട് പിൻവാങ്ങിയും, സാരഥിമാരുടെ സൗത്യ കൗശല്യവും പോരാളികളുടെ യുദ്ധ കൗശല്യവും പണ്ട് കീഴിൽ കണ്ടതില്ല നാം. ഈ വണ്ണമുണ്ടാകുകയുമില്ല ഈ വണ്ണമിനിമേലിൽ എന്ന് ദേവാദികളും പുകഴ്ത്തിയിടിനാൻ. നന്നു നന്നെന്ന് തെളിഞ്ഞത് നാരദൻ. പൗലസ്ത്യരാഘവന്മാർ തൊഴിൽ കാണുകയാൽ ത്രൈലോക്യവാസികൾ ഭീതി പൂണ്ടിനാർ. വാദമടങ്ങി മറഞ്ഞത് സൂര്യനും മേദിനിതാനും വിറച്ചത് പാരമായി. പാതോനിധിയും ഇളകി മറിഞ്ഞത് പാതാളവാസികളും നടുങ്ങിയിടിനാൽ. അമ്പുതിയോട് തീർത്തിയിടിലും അമ്പരത്തോട് തീർത്തിയിടിലും രാഘവരാവണ യുദ്ധത്തിന് സമം. രാഘവരാവണ യുദ്ധം ഒഴിഞ്ഞില്ല. കേവലം ഇങ്ങനെ നിന്ന് പോഴ്ത്തിനാൻ ദേവാദികളും. അന്നേരത്ത് രാഘവൻ രാത്രിഞ്ചരന്റെ തലയൊന്നറുത്തുടൻ ധാത്രിയിലിട്ടാൻ. അതു നേരം അപ്പോഴേ കൂടെ മുളച്ചു കാണായതവൻ തല കൂടെ മുറിച്ചു കളഞ്ഞു രണ്ടാമതും. ഉണ്ടായതപ്പോൾ അതും പിന്നെ രാഘവൻ ഖണ്ഡിച്ചു ഭൂമിയിലിട്ടാൻ.
അരക്ഷണാൽ യുദ്ധം മുറിച്ചു 101 തലകളെ പൃഥ്വിയിലിട്ട് രഘുകുല സത്തമൻ പിന്നെയും 10 തലയ്ക്കൊരു വാട്ടമില്ലെന്നേ വിചിത്രമേ നന്നെത്രയും ഇങ്ങനെ 100,000 തല പോകിലുമെങ്ങും കുറവില്ലവൻ തല ഭക്തിനും രാത്രിഞ്ചരാധിപൻ തന്റെ തപോബലം ചിത്രം വിചിത്രം വിചിത്രമത്രേ തുലോം. കുംഭകർണൻ മകരാക്ഷൻ ഖരൻ ബാലി വമ്പന മാരീചൻ എന്നിവരാദിയാം ദുഷ്ടരെ കൊന്ന ബാണത്തിനെന്ന് എന്തതി നിഷ്ഠുരനാം ഇവനെ കൊല്ലുവാൻ മടിയുണ്ടായത് ഈ ദശകണ്ഠനെ കൊല്ലുവാൻ കണ്ടിലുപായവുമേതുമൊന്ന് ഈശ്വര. ചിന്തിച്ച് രാഘവൻ പിന്നെയും ആ ദശകന്ധരമേന്മയിൽ ബാണങ്ങൾ തൂകിനാൻ. രാവണനും പൊഴിച്ചിടിനാൻ ബാണങ്ങൾ, രാവണനും പൊഴിച്ചിടിനാൻ ബാണങ്ങൾ. ദേവദേവൻ തിരുമേനിമേലാവോളം കൊണ്ട ശരങ്ങളെ കണ്ടി രഘുവരനുണ്ടായതുള്ളിലൊരു നിനവന്നേരം. പുഷ്പസമങ്ങളായി വന്ന് ശരങ്ങളും കൽപ്പോ കുറഞ്ഞ ദശാസ്യന് നിർണയം. 7 ദിവസം മുഴുവൻ ഈ വണ്ണമേ രോഷേണ നിന്ന് പോരുന്നോരനന്തരം മാതലിതാനും തൊഴുതു ചൊല്ലിയിടിനാൻ. ഏതും വിഷാദമുണ്ടാകായിക മാനസേ മുന്നം അഗസ്ത്യ തപോധനൻ ആദരാൽ തന്ന ബാണം കൊണ്ടുകൊല്ലാം ജഗൽ പ്രഭു. പൈതാമഹാസ്ത്രം അതായതെന്ന് ഇങ്ങനെ മാതലി ചൊന്നത് കേട്ട് രഘുവരൻ നന്നു പറഞ്ഞത് നീ അതെന്നോടിനിക്കൊന്നിടുവൻ ദശകണ്ഠനെ നിർണയം എന്ന് അരുളി ചെയ്ത് വൈരിഞ്ച വസ്ത്രത്തെ നന്നായി എടുത്തു തൊടുത്തത് രാഘവൻ. സൂര്യാനലന്മാരതിന് തരം തൂവൽ വായുവും മന്ദരമേരുക്കൾ മധ്യമായി വിശ്വമെല്ലാം പ്രകാശിച്ചു ഒരു സായകം വിശ്വാസഭക്തിയാ ജപിച്ച് അയച്ചിടിനാൻ. രാവണൻ തന്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരിധിയിൽ പുക്ക് ചോര കഴുകി മുഴുകി വിറവോടും മാരുതവേഗേന രാഘവൻ തന്നുടെ തൂണിയിൽ വന്നീ വീണു തെളിവോടു ബാണവും. എന്തൊരു വിസ്മയം അന്നേരം തേരിൽ നിന്നാശു മറിഞ്ഞു വീണിടിനാൻ പാരിൽ മരാമരം വീണ പോലെ. തഥാ കൽപ്പക വൃക്ഷ പുതുമലർ തൂകിനാർ ഉൽപ്പന്നമോദേന വാനവരേവരും ആർക്കുലോത്ഭവൻ മൂർധനി മേൽക്കുമേൽ ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞതു. പുഷ്കര സംഭവനും തെളിഞ്ഞിടിനാൻ ആർക്കനും നേരെയുദിച്ചാൻ അതു നേരം. മന്ദമായി വീശി തുടങ്ങി പൗരനും നന്നായി വിളങ്ങി ചതുർദശലോകവും. താപസന്മാരും ജയ ജയ ശബ്ദേന താപമകന്നു പൂക്കഴ്ന്നു തുടങ്ങിനാർ. ശേഷിച്ച രാക്ഷസരോടി അകമ്പുക്ക് കേഴത്തുടങ്ങിനാരൊക്കെ ലങ്കാപുരേ. അർക്കജന്മാരിൽ നീലാംഗദാദിയാം മർക്കടവീരരുമാർത്ത് പൂക്കഴ്ത്തിനാർ. രാവണഗാത്രദഹനം. അഗ്രജൻ വീണത് കണ്ടു വിഭീഷണൻ വ്യഗ്രിച്ചരികത്ത് ചെന്നിരുന്ന ആകുലാൽ ദുഃഖം കലർന്നു വിലാപം തുടങ്ങിനാൻ. ഒക്കെ വിധിമല്ലോ വരുന്നതും ഞാനിതൊക്കെ പറഞ്ഞിടിനേൻ മുന്നമേ മാനം നടിച്ചെന്നെയും വെടിഞ്ഞിടിന വീരാ. മഹാശയനോചിതനായ നീ
പാരിലീവണ്ണം കിടക്കുമാറായതും കണ്ടിതെല്ലാം ഞാൻ അനുഭവിക്കണമെന്നുണ്ട്. ദൈവത്തിനതാർക്ക് ഒഴിക്കാവതും. ഏവം കരയും വിഭീഷണൻ തന്നോട്. ദേവദേവേശനരുൾ ചെയ്തത് ആദരാൽ എന്നോടഭിമുഖനായി നിന്ന് പോർ ചെയ്ത് നന്നായി മരിച്ച മഹാശൂരനാം ഇവൻ തന്നെ കുറിച്ച് കരയരുതേതുമേ. നന്നല്ലതു പരലോകത്തിനു സഖേ. വീരരായുള്ള രാജാക്കൾ ധർമ്മം നല്ല പോരിൽ മരിക്കുന്നതെന്ന് അറിയേണമേ. പോരിൽ മരിച്ചു വീരസ്വർഗസിദ്ധിക്ക് പാരം സുഹൃതികൾക്ക് യോഗം വരാ. ദോഷങ്ങളെല്ലാം ഒടുങ്ങി ദിവന്നിനി ശേഷക്രിയയ്ക്കു തുടങ്ങുക വൈകാതെ. യുദ്ധമരുൾ ചെയ്തു നിന്നരുളും നേരം തത്ര മണ്ടോദരിക്കേണ് വന്നിടിനാൾ. ലങ്കാധിപന്മാരിൽ വീണ് കരഞ്ഞും ആതങ്കം ഉൾക്കൊണ്ട് മോഹിച്ചും പുനരുടൻ ഓരോ തരം പറഞ്ഞും പിന്നെ മറ്റുള്ള നാരീജനങ്ങളും കേണു തുടങ്ങിന. പങ്ക്തിരഥാത്മജനപ്പോൾ അരുൾ ചെയ്തു പങ്ക്തിമുഖാനുജൻ തന്നോട് സാദരം. രാവൺ തന്നുണ്ടൽ സംസ്കരിച്ചിടുക പാവകനെ ജ്വലിപ്പിച്ച് സത്വരം. തത്ര വിഭീഷണൻ ചൊന്നാൻ. ഇവനോളം ഇത്ര പാപം ചെയ്തവരില്ല ഭൂതലേ. യോഗ്യമല്ലേ ഇത് മടിയൻ ഇവനുടൽ സംസ്കരിച്ചിടുവാൻ എന്ന് കേട്ടേറ്റവും വന്ന ബഹുമാനത്തോടെ രഘുത്തമൻ പിന്നെയും ചൊന്നാൻ വിഭീഷണൻ തന്നോട്. മദ്ബാണമേറ്റു രണാതെ മരിച്ചൊരു കർപ്പുരാധീശ്വരനറ്റത് പാപങ്ങൾ വൈരവുമാമരണാന്തം എന്നാകുന്നിതേറിയ സദ്ഗതിയുണ്ടാവതിന്നു നീ. ശേഷക്രിയകൾ വഴിയെ കഴിക്കൊരു ദോഷം നിനക്കതിനേതും അകപ്പെടാ. ചന്ദനഗന്ധാദി കൊണ്ട് ചിതയും ആനന്ദേന കൂട്ടി മുനിവരന്മാരുമായി വസ്ത്രാഭരണമാലിങ്ങൾ കൊണ്ടും തഥാ നക്തഞ്ജരാധിപ ദേഹമലങ്കരിച്ച് ആർത്ത് വാദ്യങ്ങളും ഘോഷിച്ചുകൊണ്ട് അഗ്നിഹോത്രികളെ സംസ്കരിക്കുന്ന വണ്ണമേ രാവണദേഹം ദയിപ്പിച്ച് തന്നോട് പൂർവജനായി ഉദകക്രിയയും ചെയ്ത് നാരികൾ ദുഃഖം പറഞ്ഞ് പോക്കിച്ചെന്ന് ശ്രീരാമപാദം നമസ്കരിച്ചിടിനാൻ. മാതലിയും ജഗന്നാഥനെ വന്ദിച്ച് ജാതമോദം പോയി സുരാലയം മേവിനാൻ ചെന്നു നിജ നിജ മന്ദിരം ബുക്കത് ജന്യാവലോകനം ചെയ്ത നിന്നോർകളും ലക്ഷ്മണനോട് അരുൾ ചെയ്തത് രാമനും രക്ഷോപരനാം വിഭീഷണനായി. മായാദത്തമായൊരു ലങ്കാരാജ്യം ഉൾപ്പൊക്കെ ചിത്തമോതാൽ അഭിഷേകം കഴിക്ക നീ എന്നത് കേട്ട് കപിവരന്മാരോടും ചെന്ന് ശേഷിച്ച നിശാചരന്മാരുമായി അർണവ തോയാദി തീർത്ഥജലങ്ങളാൽ സ്വർണകലശങ്ങൾ പൂജിച്ച് ഘോഷിച്ച് വാദ്യഘോഷത്തോട് താമസന്മാരുമായി അർത്തു വിളിച്ച് അഭിഷേകവും ചെയ്തിതു. ഭൂമിയും ചന്ദ്രദിവാകരരാതിയും രാമകഥയുമുള്ളെന്ന് വിഭീഷണൻ ലങ്കേശനായി വാഴുകെന്ന് കിരീടാതിലങ്കാരവും ചെയ്ത് ദാനപുരസ്കൃതം പൂജനായൊരു വിഭീഷണനായിക്കൊണ്ട് രാജനിവാസികൾ കാഴ്ചയും വെച്ചത് വാച്ച കുതൂഹലം കൊണ്ട് വിഭീഷണൻ കാഴ്ചയും എല്ലാം എടുപ്പിച്ച് കൊണ്ടുവന്ന് ആസയാ രാഘവൻ തൃക്കാൽക്കൽ വെച്ച് അഭിവാദ്യവും ചെയ്ത് വിഭീഷണൻ ആദരാൽ നക്കഞ്ചരേന്ദ്ര പ്രസാദത്തിനായി രാമഭദ്രൻ
അതെല്ലാം പരിഗ്രഹിച്ചിടിനാൽ ഇപ്പോൾ കൃതകൃത്യനായേനഹമെന്ന് ചിത്പുരുഷൻ പ്രസാദിച്ച് അരുളിടിനാൻ. സീതാസ്വീകരണം. അഗ്രേ വിനീതനായി ബന്ധിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്ത് സന്തുഷ്ടനായി അരുൾ ചെയ്തത് രാഘവൻ ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കെടൂ. അഗ്രേ വിനീതനായി ബന്ധിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്ത് സന്തുഷ്ടനായി അരുൾ ചെയ്തിതു രാഘവൻ. ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കെടു. ത്വൽസഹായത്വേന രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോട് വധിച്ചത് നിശ്ചയം. ലങ്കേശ്വരനായി വിഭീഷണൻ തന്നെയും ശങ്കാവിഹീനം അഭിഷേകവും ചെയ്തു. പിന്നെ ഹനുമാനെ നോക്കിയരുൾ ചെയ്തു മനവൻ, നീ പോയി വിഭീഷണനുജ്ഞയാ ചെന്ന് ലങ്കാപുരം അറിയിക്കണം. തന്വങ്കിയാകിയ ജാനകിയോടിതം നക്തഞ്ചരാധിപ നിഗ്രഹമാദിയാം വൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിക്കണം. എന്നാൽ അവളുടെ ഭാവവും വാക്കും ഇങ്ങനോട് വന്ന് പറക നീ സത്വരം എന്നത് കേട്ടു പവനതനയനും ചെന്ന് ലങ്കാപുരം പ്രാപിച്ചനന്തരം വന്ന് നിശാചരർ സൽക്കരിച്ചിടിനാർ. നന്ദിതനായൊരു മാരുതപുത്രനും രാമപാദാബ്ജവും ധ്യാനിച്ചിരിക്കുന്ന ഭൂമി സുതയെ നമസ്കരിച്ചിടിനാർ. വക്രപ്രസാദമാലോക്യ കപിവരൻ വൃത്താന്തമെല്ലാം പറഞ്ഞു തുടങ്ങിനാൻ. ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും സുഗ്രീവനാദി അമർക്കടന്മാരോടും രക്ഷോഭരണം ദശഗ്രീവനെ കൊന്ന് ദുഃഖമകന്ന് തെളിഞ്ഞുമേ വീടിനാൻ. യുദ്ധം ഭവതിയോടൊക്കെ പറകന്ന് ചിത്തം തെളിഞ്ഞരുൾ ചെയ്തതറിഞ്ഞാലും സന്തോഷമെത്രയും ഉണ്ടായത് സീതയ്ക്കെന്നെന്ത് ചൊല്ലാവതു. ജാനകി ദേവിയും ഗദ്ഗദവർണ്ണേന ചൊല്ലിനാൾ. എന്തു ഞാൻ മർക്കടശ്രേഷ്ഠ ചൊല്ലേണ്ടത് ചൊല്ലു നീ. ഭർത്താവിനെ കണ്ടുകൊള്ളുവാനുപായം എത്ര പാർക്കേണമിനിയും ശുചൈവ ഞാൻ. നേരത്തതിന് യോഗം വരുത്തിയിടുമീ ധീരത്വമില്ലിനിയും പുറത്തിയിടുവാൻ. വാദാത്മജനും രഘുവരൻ തന്നോട് മൈഥിലി ഭാഷതം ചെന്ന് ചൊല്ലിയിടിനാൻ. ചിന്തിച്ച് രാമൻ വിഭീഷണൻ തന്നോട് സന്തുഷ്ടനായി അരുൾ ചെയ്താൻ. വിരയ നീ ജാനകി ദേവിയെ ചെന്ന് വരുത്തുക. ദീനതയുണ്ട് പോൽ കാണായിക കൊണ്ടുമാം സ്നാനം കഴിപ്പിച്ച് ദിവ്യാംബരാഭരണാനുലേപാദ്യമലങ്കാരമണിയിച്ച് ശില്പമായൊരു ശിബികമേലാരോപ്യ മൽപുരോഭാഗേ വരുത്തുക. സത്വരം മാരുതനോടുകൂടെ വിഭീഷണൻ രാമദേശം പ്രവേശിച്ച് സാദരം വൃദ്ധമാരായ നാരീജനത്തെ കൊണ്ട് മുക്താംഗിയെ കുളിപ്പിച്ച് ചമയിച്ച് തണ്ടേലടിപ്പിച്ചു കൊണ്ട് ചെല്ലും നേരമുണ്ടായി ചമഞ്ഞതൊരു ഘോഷ നിസ്വനം. വാനരവീരരും തിക്കിത്തിരക്കിയ ജാനകി ദേവിയെ കണ്ടുകൊണ്ടിടുവാൻ കൂട്ടമിട്ടങ്ങണയുന്നത് കണ്ടൊരു യാഷ്ടികന്മാരണഞ്ഞ് ആട്ടിയകറ്റിനാൻ. കോലാഹലം കേട്ട് രാഘവൻ കാരുണ്യശാലി വിഭീഷണൻ തന്നോടരുൾ ചെയ്തു. വാനരന്മാരെ ഉപദ്രവിപ്പാനുണ്ടോ ഞാനുര ചെയ്തത് നിന്നോടിതെന്തടു.
ജാനകി ദേവിയെ കണ്ടാൽ അതിനൊരു ഹാനി എന്തുള്ളത്? അത് പറഞ്ഞിടു നീ. മാതാവിനെ ചെന്ന് കാണുന്നത് പോലെ മൈഥിലിയെ ചെന്ന് കണ്ടാലും ഏവരും പാദചാരേണ വരേണമെന്നന്തികേ മേദിനി നന്ദിനി കിം തത്ര ദൂഷണം. കാര്യാർത്ഥമായി പുരാനിർമ്മിതമായൊരു മായാജനകജാരൂപം മനോഹരം കണ്ട് കോപം പൂണ്ട് വാച്യവാദങ്ങളെ പുണ്ടരീകാക്ഷൻ ബഹുവിധം ചൊല്ലിനാൻ. ലക്ഷ്മണനോട് മായാസീതയും ശുചാതൽക്ഷണയെ ചൊല്ലിനാൾ ഏതുമേ വൈകാതെ. വിശ്വാസമാശു മദ്ഭർത്താവിനും മറ്റു വിശ്വത്തിൽ വാഴുന്നവർക്കും വരുത്തുവാൻ കുണ്ടത്തിൽ അഗ്നിയെ നന്നായി ജ്വലിപ്പിക്ക. ദണ്ഡമില്ലേതും എനിക്കതിൽ ചാടുവാൻ. സൗമിത്രിയും അത് കേട്ട് രഘുത്തമ സൗമുഖഭാവം ആലോക്യ സസംഭ്രമം സാമർഥ്യമേറുന്ന വാനരന്മാരുമായി ഹോമകുണ്ഡം തീർത്ത് തീയും ജ്വലിപ്പിച്ച് രാമപാർശ്വം പ്രവേശിച്ച് നീടിനാൻ. ഭൂമി സുതയും അന്നേരം പ്രസന്നയായി ഭർത്താരമാലോക്യ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വാ മുഹുസ്ത്രയം ബദ്ധാഞ്ജലിയോടും ദേവദ്വിജേന്ദ്ര തപോധനന്മാരെയും പാവകൻ തന്നെയും വന്ദിച്ചു ചൊല്ലിനാൾ. ഭർത്താവിനെ ഒഴിഞ്ഞ് അന്യനെ ഞാൻ മമചിത്തെ നിരൂപിച്ചതെങ്കിൽ അതിന് നീ സാക്ഷിയല്ലോ. സകലത്തിനുമാകയാൽ സാക്ഷാൽ പരമാർത്ഥം എന്നറിയിക്ക നീ. എന്ന് പറഞ്ഞുടൻ 3 വലം വെച്ച് മനിയിൽ ചാടിനാൾ. കിഞ്ചിൽ ഭയം വിന ദുശ്യവനാദികൾ വിസ്മയപ്പെട്ടത് നിശ്ചലമായത് ലോകവും. അന്നേരം ഇന്ദ്രനും കാലനും പാശിയും വായുവും വൃന്ദാരകാധിപന്മാരും കുബേരനും മന്ദാകിനീധരൻ താനും വിരിഞ്ചനും സുന്ദരിമാരാകും അപ്സര സ്ത്രീകളും ഗന്ധർവകിന്നരകും പുരുഷന്മാരും ദന്തശൂകന്മാർ പിതൃക്കൾ മുനികളും ചാരണഗുഹ്യഹസ്ത സാധ്യന്മാരും നാരദതുംബുരു മുഖ്യജനങ്ങളും മറ്റു വിമാനാഗ്രചാരികളൊക്കെ ചുറ്റും നിറഞ്ഞത് രാമൻ തിരുവടി നിന്നരുളും പ്രദേശത്തിങ്കൽ. അന്നേരം വന്ദിച്ചതെല്ലാവരെയും നരേന്ദ്രനും രാമചന്ദ്രൻ പരമാത്മാനം അന്നേരം പ്രേമം ഉൾക്കൊണ്ട് പൂക്കഴിഞ്ഞു തുടങ്ങിനാർ. സർവലോകത്തിനും കർത്താ ഭവാനല്ലോ, സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ, അജ്ഞാന വിഗ്രഹനാകുന്നതും ഭവാൻ, അജ്ഞാനനാശകനാകുന്നതും ഭവാൻ. സൃഷ്ടികർത്താവാം വിരിഞ്ചനാകുന്നതും അഷ്ടവസ്തുക്കളിൽ അഷ്ടമനായതും ലോകത്തിനാദിയും മധ്യവും അന്തവും ഏകനാം നിത്യസ്വരൂപൻ ഭവാനല്ലോ. കർണങ്ങളായതും അശ്വിനി ദേവകൾ, കണ്ണുകളായതും ആദിത്യചന്ദ്രന്മാർ, ശുദ്ധനായി നിത്യനായി അദ്വയനായൊരു മുക്തനാകുന്നതും നിത്യം ഭവാനല്ലോ. നിന്നുടെ മായയാ മൂടിക്കിടപ്പവർ നിന്നെ മനുഷ്യനെന്നുള്ളിൽ ഓർത്തിയിടുവോർ, നിന്നുടെ നാമസ്മരണയുള്ളവരുള്ളിൽ നന്നായി പ്രകാശിക്കും ആത്മപ്രബോധവും. ദുഷ്ടനാം രാവണൻ ഞങ്ങളുടെ പദമൊട്ടൊഴിയാതെ അടക്കിനാൻ നിർദ്ദയം, നഷ്ടനായാൻ അവനിന്ന് നിന്നാലിനി പുഷ്ടസൗഖ്യം വസിക്കാം ത്വൽകരുണയാ. ദേവകൾ യുദ്ധം പുകഴ്ത്തും ദശാന്തരെ ദേവൻ വിരിഞ്ചനും വന്ദിച്ച് വാഴ്ത്തിനാൻ. വന്ദേ പദം പരമാനന്ദമദ്വയം, വന്ദേ പരം അശേഷസ്ഥിതി കാരണം,
അധ്യാത്മജ്ഞാനികളാൽ പരിസേവിതം ചിത്തസത്ത മാത്രം അവ്യയം ഈശ്വരം സർവഹൃദിസ്ഥിതം സർവജഗന്മയം സർവലോകപ്രിയം സർവജ്ഞമത്ഭുതം രത്നകിരീടം രവിപ്രഭം കാരുണ്യരത്നാകരം രഘുനാഥം രമാവരം രാജരാജേന്ദ്രം രജനിചരാന്തകം രാജീവലോചനം രാവണനാശനം മായാപരമജം മായാമയം മനുനായകം മായാവിഹീനം മധുദ്വിഷം മാനവം മാനഹീനം മനുജോത്തമം മാധുര്യസാരം മനോഹരം മാധവം യോഗിചിന്യം സദാ യോഗിഗമ്യം മഹായോഗവിധാനം പരിപൂർണമച്യുതം രാമം രമണീയരൂപം ജഗദഭിരാമം സദൈവ സീതാഭിരാമം ഭജേ യുദ്ധം വിധാതുർസ്തുതി കേട്ട് രാഘവൻ ചിത്തമാനന്ദിച്ചിരുന്നരുളി നേരം ആശ്രയാശൻ ജഗദാശ്രയഭൂതയാം ആശ്രിതവത്സലയായ വൈദേഹിയെ കാഴ്ചയെ കൊണ്ടുവന്നാശ് വണങ്ങിനാൻ ആശ്ചര്യം ഉൾക്കൊണ്ട് നിന്നിത് എല്ലാവരും ലങ്കേശ നിഗ്രഹാർത്ഥം വിപിനത്തിൽ നിന്ന് എങ്കൽ ആരോപിതയാകിയ ദേവിയെ ശങ്കാവിഹീനം പരിഗ്രഹിച്ചിടുക സങ്കടം തീർന്നു ജഗത്രയത്തിങ്കലും പാവകനെ പ്രതിപൂജിച്ച് രാഘവൻ ദേവിയെ മോദാൽ പരിഗ്രഹിച്ചിടിനാൻ പങ്കേരുഹാക്ഷനും ജാനകി ദേവിയെ സ്വാങ്കേ സമാവേശ്യ ശോഭിച്ചത് ഏറ്റവും ദേവേന്ദ്രസ്തുതി നിൻ ചരിതാമൃതം ചൊൽവാനും എപ്പോഴും എൻ ചെവി കൊണ്ട് കേൾപ്പാനും അനുദിനം യോഗം വരുവാൻ അനുഗ്രഹിച്ചിടണം യോഗമൂർത്തേ ജനകാത്മജാവല്ലഭ ശ്രീമഹാദേവനും നിന്തിരുനാമങ്ങൾ രാമരാമേതി ജപിക്കുന്നിതന്വഹം ത്വൽപാദതീർത്ഥം ശിരസി വഹിക്കുന്നിതെപ്പോഴും ആത്മശുദ്ധിക്ക് ഉമാവല്ലഭൻ ഏവം പലതരം ചൊല്ലി സ്തുതിച്ചോരു ദേവേന്ദ്രനോടരുൾ ചെയ്തത് രാഘവൻ മൃത്യുവരിച്ച കപികുലവീരരെ യത്തൽ കളഞ്ഞ് ജീവിപ്പിക്കുകയും വേണം പക്വഫലങ്ങൾ കവികൾ ഭക്ഷിക്കുമ്പോൾ ഒക്കെ മധുരമാക്കി ചമച്ചിടുക വാനരന്മാർക്കു കുടിപ്പാൻ നദികളും തേനായൊഴുകണമെന്ന് കേട്ടിന്ദ്രനും എല്ലാം അരുൾ ചെയ്ത വണ്ണം വരികെന്ന് കല്യാണം ഉൾക്കൊണ്ട് അനുഗ്രഹിച്ചിടിനാൻ നന്നായുറങ്ങി ഉണർന്നവരെ പോലെ മന്നവൻ തന്നെ തൊഴുതാരവറുകളും ചന്ദ്രചൂടൻ പരമേശ്വരനും രാമചന്ദ്രനെ നോക്കിയരുൾ ചെയ്തത് അന്നേരം നിന്നുടതാതെൻ ദശരഥൻ വന്നിതാ നിന്നു വിമാനമവർന്ന് നിന്നെ കാൺമാൻ ചെന്നു വണങ്ങുവെന്നൻപോട് കേട്ടത് വന്നവൻ സംഭ്രമം പൂണ്ട് വണങ്ങിനാൻ വൈദേഹിതാനും സുമിത്രാതനേനും ആദരവോട് വന്ദിച്ചു ജനകനെ ഗാഠം പുണർന്ന നിരകയിൽ ചുംബിച്ചു കൂടനായ ഒരു പരമപുരുഷനെ സൗമിത്രി തന്നെയും മൈഥിലി തന്നെയും പ്രേമപൂർണ്ണം പുണർന്നാനന്ദമഗ്നായി ചിന്മയനോട് പറഞ്ഞു ദശരഥൻ എൻ മകനായി പിറന്ന ഭവാനെ ഞാൻ നിർമ്മലമൂർത്തേ ധരിച്ചതിനാകയാൽ ജന്മമരണാദി ദുഃഖങ്ങൾ തീർന്നത് നിന്മഹാമായ മോഹിപ്പിയായി എന്നെയും കൽമഷനാശന കാരുണ്യവാരിധേ. താതവാക്യം കേട്ട് രാമചന്ദ്രൻ തഥ മോദേന പോവാൻ
അനുവദിച്ചിടിനാൻ. ഇന്ദ്രാദിദേവകളോടും ദശരഥൻ ചെന്നമരാവതി പുക്കുമരുവിനാൻ. സത്യസന്ധൻ തന്നെ വന്ദിച്ച് അനുജ്ഞയാ സത്യലോകം ചെന്ന് പുക്കു വിരിഞ്ചനും. കാത്യായനി ദേവിയോടും മഹേശ്വരൻ പ്രീത്യാ വൃഷാരൂഢനായി എഴുന്നള്ളിനാൻ. കാത്യായനി ദേവിയോടും മഹേശ്വരൻ പ്രീത്യ വൃഷാരൂഢനായി എഴുന്നള്ളിനാൻ. ശ്രീരാമചന്ദ്ര നിയോഗേന പോയത് നാരദനാദി മഹാമുനി വൃന്ദവും. പുഷ്കരനേത്രനെ വാഴ്ത്തി നിരാകുലം പുഷ്കരചാരികളും നടന്നിടിനാ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീരാമചന്ദ്രായ പരമജഗദ്ഗുരുവേ നമഃ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. ഹരി ഓം ഹരി ഹരി ഓം ഹരി ഹരി ഓം ഹരി ഹരി ഓം.